എന്താ പൊളി മൂട്. ഇതല്ലേ മൂട്. കിടന്നൊരേ കിടത്തത്തിൽ കാണാം. എന്താ രസം. നമ്മളെ ക്യാമ്പ് ഫയർ ഇനി കെട്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കണ്ടേ. ആ നീല ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര ഭംഗിയായിട്ടോ. കണ്ടാ കിടന്ന് കണ്ടു. നോക്കി ഇന്നോണ്ടേക്കും ഒക്കെ മലകളുടെ ഇടയിൽ കൂടെ അങ്ങനെ പോവും. ഓരോ കാഴ്ചകളുണ്ട്. ചീവീടുകൾ പോയോ? വെറുതെ ഇട്ടപ്പോൾ തന്നെ ഒരു സുഖം ഉണ്ടല്ലേ. അത് ഷീറ്റ് സേഫാണ് കേട്ടോ. ആ ഊരിയാലല്ലേ നമുക്ക് ബാക്കി ഫിറ്റിങ് നടക്കുള്ളൂ. ഇത് ഫുൾ ഫിറ്റ് ചെയ്ത് ഏർമാട ഫുൾ അറ്റകുറ്റപ്പണികളൊക്കെ എടുത്തിട്ടേ പോകണുള്ളൂ. അതിൻ്റെ ഇടയിൽ ആദ്യം പേരക്കത്തോട്ടം സന്ദർശിക്കാൻ പോകണം. പേരക്ക കുറേ ഉണ്ട്. ഒക്കെ പറിച്ച് പഴുത്ത ഫുള്ള് പറിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം. എന്തിനാ അവിടെ വെക്കണേ? പേരക്ക ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടിച്ച് തീർക്കാമല്ലോ. ഈ ഭാഗത്തേക്ക് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മൃഗങ്ങൾ ഇപ്പം എത്താത്തതുകൊണ്ട് ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പഴം അവിടെ കിട്ടിയിട്ടില്ല. ഇത്ര കാലമായി ഞാൻ അവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരു പേരക്ക കഷ്ടം പോലെ അടഞ്ഞു. താഴത്തൊന്നും കിട്ടില്ല. അത് ഇപ്പോഴും ഇല്ല കേട്ടോ. താഴെ ഭാഗത്തൊന്നും ഇപ്പോഴും പേരക്കല്ല. ഒക്കെ മൃഗങ്ങൾ തീർക്കുന്നുണ്ട്. പിന്നെ ആ വെള്ളമില്ലാത്ത സമയത്ത് കുറച്ച് മൃഗങ്ങൾ ഒഴിഞ്ഞണെന്ന് തോന്നുന്നുണ്ട്. ആനകളൊന്നും ഈ ഏരിയയിൽ കാണാനില്ല. താഴത്താണ് ഈ രാത്രി സൗണ്ടും കേൾക്കുന്നുണ്ട്. ആ വെള്ളക്കുയിൽ ആനൻ്റെ ഇങ്ങോട്ട് കയറ്റില്ലാന്ന് തോന്നുന്നുണ്ട്. കാട്ടിൽ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ചൂടായതുകൊണ്ടേക്കും. നമുക്കിതൊരു ചൂടായിട്ട് തോന്നില്ല. ഇവിടെ നല്ല സുഖമാണ്. ആനകൾക്കേ ചിലപ്പോൾ ചൂട് തീരെ പറ്റില്ലുണ്ടാവില്ല. സോളാർ ലൈറ്റ് വമ്പിച്ച വിജയം കേട്ടോ. എവിടെ ഇങ്ങനത്തെ സൗകര്യം കിട്ടുമെന്ന് ആലോചിച്ച് നോക്കിയാണെങ്കിൽ. സമയം 10-10:30 മണിക്കും കാലൊക്കെ പൊതച്ച് കിടന്നു കൊടുക്കുന്ന ഒരു സുഖം വേറെ എവിടെ കിട്ടുക? നാട്ടിലായപ്പോൾ എമ്മാതിരി ചൂടായിരിക്കും. പഠിച്ചോനെ രാവിലെ എണീക്കുമ്പോഴൊക്കെ കഴുത്തൊക്കെ വിയർത്ത് കുളിച്ചിട്ടുണ്ടാവും. ആ വെള്ളച്ചാട്ടം കടകൾ ഗെയിലൊക്കെ വെള്ളച്ചാട്ടമുണ്ടോ? അതിൽ വന്ന് അത്രക്ക് ദൂരം നോക്കി അവിടെ ഉണ്ടോ ആ സാധനം. ആ വെള്ളം വന്ന് ഇവിടെ വന്ന് ചാടി അതിൻ്റെ അടിയിലേക്ക് നല്ല ആഴത്തിലൊന്ന് പതിക്കും. ഇപ്പുറത്തുള്ള വെള്ളച്ചാട്ടം കടകൾ എത്ര ഉയരത്തുന്ന വെള്ളം ചാട്ടം നോക്കി. എന്ത് രസം ഉണ്ടാവില്ലേ മഴക്കാലത്ത്. അതാണ് ഞാൻ ആലോചിക്കണത്. ദൈവത്തിൻ്റെ വരദാനാണ് കേരളം. ദ ഗോഡ്സ് ഓൺ കൺട്രി. എൻ്റെ മോനെ എന്തോരം മലകളാ. അനുവിൻ്റെ ഫോണ് വേണ്ടി S24 കിടങ്ങുകളുണ്ടോ? അത്ഭുത പ്രതിഭാസങ്ങൾ ഒരുപാടുണ്ട്. ആ കാടിൻ്റെ തിക്നെസ് ഒക്കെയാണ് ലാസ്റ്റുള്ള ഇരുവഴിഞ്ഞിപ്പുഴയുടെ ഉത്ഭവം. അവിടെ ഒന്ന് ഇതവിടെ അടുത്തത് വെള്ളച്ചാട്ടം വലുതൊന്ന് 1 2 3 3 ഇപ്പം നമ്മളെ ഇവിടെ തന്നെ കാണുന്നുണ്ട്. ഇപ്പുറം ഭാഗത്തൊന്നുണ്ട്. ഇതാ അവിടെ കണ്ടോ? അങ്ങനെ 4 വലുത് ഇവിടെ തന്നെ നമ്മൾ കാണാറുണ്ട്. 4 വെള്ളച്ചാട്ടം ഭയങ്കര രീതിയിൽ ചാടുന്ന വെള്ളച്ചാട്ടം മഴക്കാലത്ത്. പിന്നെ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നോക്ക്. ഇവിടെ ഒന്ന് ഈ ഗ്യാപ്പ്. പിന്നെ അത് മേലെ ഭാഗത്തൊന്നുണ്ട്. അവിടെ എവിടെ കാണില്ലല്ലോ. ഏത് ഭാഗത്തേനി? ആ മുകളിൽ അതാ കണ്ടോ? അത് അവിടെയും വെള്ളച്ചാട്ടമാണ്. ഇത്ര വെള്ളച്ചാട്ടം കാണാണ്ട് പറയാം മഴക്കാലത്ത്. പിന്നെ ഈ പാറമക്കൂടെ ഒക്കെ വെള്ളമൊക്കെ വെയിറ്റിംഗ് കാത്തിരിക്കാം. കാലൊക്കെ പൊതച്ച് കിടന്നു തുടങ്ങുന്ന കാലത്ത് പണിക്കിറങ്ങാ
ഫുൾ ഫിനിഷ് ചെയ്യണം. കമാൻ കമാൻ കമാൻ, ലെറ്റ്സ് ഗോ മാൻ. പ്രണേ എനിക്ക് 2:40 2:40 ഉണ്ട്. 2:40 ഉണ്ടായിനി. ചെറിയ ബെൻഡിൽ 2:40 റെഡിയാ. 2:40 അല്ലേ? 2:40 അളവില് നമുക്ക് എത്ര മരം വേണം? 2:40 ഒരു 10-25 വേണ്ടേ? 25 വേണം. നീളം ഒരു 3.5 എന്തായാലും ഉണ്ടാവില്ലേ? അത് നോക്കിക്കാം. നാലെണ്ണുണ്ടോ അത്? 4.60. അത്ര നീളം ഉണ്ടാവും. 4.60 ഇത് 4.60. 4.60. ഇനി ഇതോ സൈഡില്ലേ പോട്ടെ, ഇവിടെ വരെ പോരെ. കുറച്ചുകൂടെ വീതി ഉണ്ട് കേട്ടെ. നമ്മളെ ബെൻഡേജില്ലേ അവിടെ നോട്ടെ. ആ ബെൻഡ് അവിടെ നീട്ടേണ്ട ആവശ്യമില്ല. അവിടെ പിന്നെ ഇതല്ലേ വരുന്നത്. അവിടെ ഒരു ഭാരമില്ല. അത്ര നീളം. റെഡി. 3:40. ഇതും ആ സെയിം. 1 2 3 ഇത് മാറ്റം വേണ്ട. ഇത് ഇവനോ ആ സെയിം അളവാ. 9 ആ സെയിം അളവ് കൂട്ടാം. 9 3 അത്ര വലുത് വേണോ? 3 വരുമോ? 2.80 മതിയാവും. 3 കൂട്ടിക്കോ. 3 കറക്റ്റ് നമുക്ക് ഇതാണ് മുറിച്ച് ഒഴിവാക്കാം ഇവിടെ തന്നെ. കുറച്ചൊരു റിസ്ക് ഉണ്ടാവും കേട്ടോ ഇത് കയറാനും ഇറങ്ങാനൊക്കെ. ഓക്കെ, കാല് കോറി. ഞാനൊന്ന് വീട്ടിലേക്ക് വിളിക്കട്ടെ, പറമ്പ് പോയിട്ട്. അത് കഴിഞ്ഞാൽ നമുക്കാണ് കയറാം. ഓക്കെ, ഏതൊക്കെ മരങ്ങൾ ഇവിടെ പറ്റും നോക്കിയാ. ചെറുതിന്റെ അളവ് എത്രയാണ്? 2:40. ഏകദേശം ഇത് അളവ് ഇത്ര നോക്കിയിട്ട് അതിനനുസരിച്ച് മാറ്റിയാൽ ഇത് ചെറുതിന് പറ്റൂലേ? നമ്മള് പണ്ട് കുറിച്ചതാ. പയതാ. അത് കറക്റ്റ് ആ ഭാഗത്ത് ബെൻഡാ വരുന്നത്. ബെൻഡാ നുക്ക ബെൻഡാ. ബെൻഡില്ലാത്ത തന്നെ വേണം ഇതിന്. നല്ല ചൊറുക്കായിട്ടുള്ള കിട്ടണം. അവിടെ വേറുണ്ട് എടുത്തതാ. അതിൽ ഒന്ന് വേറൊരു മര. എന്താ സാധനം നോക്കണം. അത് ഫുള്ള് ലെവലാട്ടോ. അത് നല്ലതാണെങ്കിൽ നമുക്ക് പറ്റീനി. നടുവില് അതെന്താ സ്ഥിതി? നടുവില് ഓരോ പീസ് എടുത്താൽ നമുക്ക് ഇത് കെട്ടാൻ നടുവിലില്ല. എന്താ സ്ഥിതി? നടു അതെന്താ സ്ഥിതി? അങ്ങനെ കുറച്ച് മരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പേരക്കത്തോട്ടത്തിലൊന്ന് പോവാം. ഇവിടുത്തെ പേരക്കത്തോട്ടത്തിൽ പഴുത്തുണ്ടെങ്കിൽ പറിക്കാമല്ലോ. വെറുതെ ബാക്കി വെച്ച് കേടന്ന് പോകണ്ടല്ലോ. ഇതല്ലേ പേരക്കത്തോട്ടം? പേരക്കത്തോട്ടത്തിലേക്ക് എത്തിയാണ്ടോ? പേരക്ക പഴുത്തെടുക്കണ നോക്കിയാ നിങ്ങളുണ്ടോ? ഇപ്പോൾ ഇവിടെ മൃഗങ്ങളൊക്കെ കുറച്ച് നമ്മളെ ഈ ഏരിയയിലില്ല കേട്ടോ. ആ വെള്ളക്കൂയിൻ്റെ അടുത്തും ഇവിടെയൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഈ പേരക്കുകളൊക്കെ ബാക്കിയാണ് കേട്ടോ. കുരങ്ങന്മാരൊന്നും കിട്ടില്ല. സമാധാനമുണ്ട്. ഒക്കെ വെള്ളം കിട്ടുന്നിടത്ത് നോക്കി പോയിന്. എന്തൊക്കെയാ പഴുത്തേക്കണ്? കിളികൾ മുക്കാവാൻ തിന്ന് നിർത്തണ്. പകുതിയൊക്കെ നല്ലോണം പഴുത്തൊക്കെ. ബാക്കിയൊക്കെ ഉണ്ട് നമുക്ക്. ഓ അതാടെ രണ്ടെണ്ണം. ഒന്നതും ഒന്നതും. അവിടെ ഇതോ
കണ്ടോ കിറ്റ്ലൻ പേരക്കാസ് ഇടയ്ക്കുള്ള വാ പപ്പം അതാ വൈത്ത പേരക്കാസ് അറിയണ്ട കേട്ടോ ആണല്ലേ അവിടെ ഉണ്ട് അവിടെയൊക്കെ ഉണ്ട് പേരക്ക അതൊക്കെ നിറയെ പേരൊക്കെ നമുക്ക് ആദ്യം ഈ സൈഡിലൊക്കെ ഒന്ന് തീർക്കാം എൻ്റെ വൈമലൊക്കെ നോക്കിയാ അവിടെ നോക്ക് പറയണേ എത്രയേ നോക്ക് നിറയതാ ഓ ജമ്മോ കോലായിട്ട് നിൽക്കണതാ പേരക്ക നോക്കിയാ എത്ര അങ്ങനെ പേരൊക്കെ കണ്ടോ എത്ര നോക്ക് വീണോ പേരക്കകൾ നോക്കി മക്കളെ നോക്ക് നോക്ക് നോക്കി കേടൊന്നും നമുക്ക് വേണ്ട ഇതൊക്കെ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് കേട് വന്ന് പോകും അതിന് മുമ്പ് നമ്മളിത് കൊണ്ടുപോകും ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ ഇനിയും ഉണ്ടല്ലോ അതിന് തീരില്ലല്ലേ അതാ അതിൻ്റെ മേലൊക്കെ ഇതാ നിറയെ അതാ അപ്പുറത്തെ കൊമ്പ് പോലെ ഇതാ ഇതിക്കടി അപ്പുറത്തെ കൊമ്പിലേ പൊട്ടുവോ പിടി അത് പിടിച്ചാൽ അല്പം മീറ്റർ അതിലോട്ട് പോകും അപ്പുറത്തേ മേല ഇനിയിപ്പോ ഇവിടെ തന്നെ പറിക്കാലോ ഇത് പറിക്കണോ അല്ലെ കേടന്ന് പോകും പേരൊക്കെ കണ്ട് അന്താളിച്ച് നിൽക്കണം ഇരിക്കാം കവറ് നിറഞ്ഞു ഇന്നലെയും കുറേ പറിച്ചിട്ടുണ്ട് രസം കാണാനും അടിപൊളിയല്ലേ ഈ മരം താന്നു അവിടെ സൈഡിലൊന്നുണ്ടായി ഞാൻ ചെറുത് അവിടെ ഇവിടെ അത് നോക്ക് ഫ്രണ്ടിലേക്ക് നോക്ക് അവിടെ ഇവിടെ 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 മതി ഇതിമത്തെ ഫുൾ കാലിയാക്കണം പഴുത്ത് മാത്രം ഓരോ ഐറ്റം പേരക്കളാ നോക്കണതൊക്കെ ഇതൊക്കെ പണ്ടേ ഒരു വളർത്തിയ പേരക്കല്ലേ ഈ മരം ഇത് മരം കണ്ടാൽ തന്നെ അറിയാം ഇത് വളർത്തിയ പേരക്കയാണ് ഇതാ കണ്ടാ എന്താ വരുന്നത് ഞാൻ പറിക്കാം കണ്ട അത് ഒന്ന് കിളി കൊത്തി കിളികൾക്കും വേണ്ടേ ഇതും കിളി കൊത്തിയിട്ടുണ്ട് അതിലൊന്നേ കിട്ടിക്കോളൂ ഇനി ഇത് താത്തണം റമീസേ അങ്ങോട്ടോ ഇത് ആദ്യമേ പേരക്കുണ്ട് ഈ പേരക്ക തോട്ടത്തുള്ള വീഡിയോ ഒക്കെ മുഷി ഉണ്ടോയെന്ന് എനിക്കറിയില്ല ഇതൊക്കെ കിളി കൊത്തിയിട്ടുണ്ട് എല്ലാമേ പോച്ച് ഫുള്ള് കിളി കൊത്തിനല്ലേ ഇല്ല രണ്ടെണ്ണം ഉണ്ട് മുകളിൽ വാ അതിൻ്റെ മുകളിൽ രണ്ടെണ്ണം കിട്ടുന്നു ഓരോ അതിൻ്റെ മുകളിൽ ഇതിലെത്തി തള്ളിയിട്ട് കിളികൾ വശിക്കട്ടെ തള്ളിയിട്ട് കഴിഞ്ഞാൽ അതിനായിട്ട് കാണൂല അതിൻ്റെ മുകളിൽ അതിനാ തുഞ്ചത്തുള്ള വർഷ താത്യ താട്ടെ താട്ടെ അത് താട്ടെ ഔ കണ്ടോ ആകെ പറിച്ചോ ആകെ ഇതിൻ്റെ കളർ കൊണ്ട് നോക്കിയായത് നോക്ക് കളർ കൊണ്ട് കളർ നിങ്ങൾ ആരോ കാണുന്നുണ്ടോ പഴുത്തിട്ടേ കണ്ടോ ഇതിൻ്റെ കളറുണ്ടോ പുറത്തേക്ക് വരെ ചുവപ്പ് കളർ എത്തിയിട്ടുണ്ട് റമീസേ അടുത്ത് ചെത്തി തിന്നു
എന്താ കളറൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ? അറിയണ്ട് അല്ലേ? ആ കവറൊന്ന് എടുക്ക്. ആ കവറൊന്ന് എടുക്കുക പിന്നെ എവിടെ എവിടാ ഇതിമേലെ ഉണ്ടെന്നറിയേ? യാ അവിടെ നോക്കി അപ്പുറത്തുള്ള മരം അതാ ഞാൻ പറഞ്ഞ ആ മരത്ത് മരം ഉണ്ട്. ആ ഈ മരം അല്ലേ അത് കാത്തിയാ കാത്തിക്കോ പേരക്കത്തോട്ടത്ത് കേറി പേരക്കം കെട്ടി അറഞ്ചം പറഞ്ഞു പറിക്കാം. എന്താ കളർ കൊത്തതൊന്നും വേണ്ട നമുക്ക് നല്ല മാത്രം മതി. അതൊക്കെ പാമ്പളങ്ങി ഭക്ഷിച്ചോട്ടെ. ആ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വീണിട്ടുണ്ടാകട്ടെ. ഇതിമേ രണ്ടെണ്ണം കണ്ടിനി അതിപ്പോൾ കാണാനുമില്ല. കണ്ടോ ഇതായി വന്നിട്ടിയാ വെറുതെ എന്ത് മരുന്ന് അത്യാലും ഇവരൊക്കെ പേരക്കണ്ടേ കവറൊക്കെ നിറഞ്ഞു. ഇനി ഇതിമേ രണ്ട് മൂന്നാലും കൂടി ഉണ്ട്. മനസ്സിലായി പഴുത്തുണ്ട് 2-3 മണം വേണ്ടേ? അവിടുന്ന് കണ്ടിട്ടാ വന്നിരുന്ന്. ഇത് കണ്ടിട്ടോ മക്കളങ്ങളാരോ കണ്ടിട്ടുണ്ടാവും കുറേ ആൾക്കാർ. ഇതാണ് കാട്ടുജാതി എന്ന് പറഞ്ഞ സാധനം. കണ്ടോ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ജാതിക്കാണ്. അതായത് ജാതി പത്തിരി ഉണ്ടാവും, ജാതിൻ്റെ കുരു ഉണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. നമ്മളതിപ്പോൾ ചുവപ്പ് കളറാണെന്നുണ്ടെങ്കിൽ നാട്ടിലെ ജാതി ചുവപ്പാണെങ്കിൽ ഇത് ഓറഞ്ച് കളറായിരിക്കും. അതാണ് വ്യത്യാസം. ഇതിന് മാർക്കറ്റിൽ വിലയുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? എന്നാൽ അവിടുന്ന് 2 മരം മുറിച്ചാൽ പോവാ. അതിൻ്റെ ഉള്ളിലുള്ള കുറേ മരം നമുക്ക് ആവശ്യമുള്ള ചുള്ളി. ആ കൂട്ടം ഫുള്ളായിട്ട് അറ്റാക്ക്. അവിടെ തള്ളിത്താലോ. അത് നടക്കോ നോക്ക്. ആ ബ്ലാക്ക് കാട് കെട്ടാതെ കിടന്ന് ഫോറസ്റ്റ് മാതിരി ആയിപ്പോയില്ലേ? പക്കാ കാടായി കയറി. മരമുറികളൊക്കെ തകൃതിയിലാണ്. മരമുറിയൊക്കെ തകൃതിയായി കാണുന്നുണ്ട്. ചെറിയ കുഞ്ഞുമരങ്ങൾ മതി നമുക്ക്. ഈ കാടായി കിടക്കണേ എന്താ പറ്റി? എന്താ മുറിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു 4-5 മരമുണ്ട് മുറിച്ചിട്ടാണ്. പേരക്കഥ കവറ് ഫുള്ള്. ഏതാ കഴിക്കും? ഇതൊക്കെ പഴയ വീടുണ്ടോ തറ ഉണ്ടോ എന്നൊക്കെ സംശയമുണ്ട്. അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. നല്ല മരല്ലേ? ഉറപ്പുള്ള മര. ഇത് സ്ട്രൈറ്റ് കൊടുത്തിട്ടൊന്ന് പക്കാ സ്ട്രൈറ്റ് അല്ലേ? ഇത് നല്ല വെയിറ്റ് ആട്ടോ. മുകളിൽ ക്രോസിന് കൊടുക്കാൻ പറ്റില്ല.
ഞങ്ങൾക്ക് സൈഡ് വെച്ച് കെട്ടാനുള്ള മരങ്ങളാണ്. സംശയമുണ്ട്, അതാണ് നാട്ടിൽ അലങ്കാരത്തിനുണ്ടോ എന്നുള്ള സംശയമുണ്ട് അല്ലേ? സെയിം സാധനം അല്ലേ? സെയിം സാധനം ഈ നാട്ടിൽ വീട്ടിന് മുന്നിലൊക്കെ ഉണ്ടായല്ലേ. ഇനി ഇത് ഇങ്ങനെ കാട്ടുചെടിച്ചാണോ പറിച്ചുകൊണ്ടുപോകണൻ്റെ ആണോ? സെയിം സാധനം അല്ലേ? മോള് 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 അവിടെ വരെ ഉള്ളൂ. പറ്റിക്കോ. മരങ്ങളായിട്ട് പോകട്ടോ. ഹലോ, നല്ല സൈസുള്ള രണ്ട് മരമല്ല, ഒന്ന് നല്ല സൈസും ഉണ്ട്, ഒന്ന് ചെറുത്തും. അത് വരുന്നേ കണ്ടാ. ഇതൊക്കെ ആവശ്യമില്ലാത്ത മരമാറിട്ട് കാര്യമില്ല. ഇത് എത്തിക്കാനുള്ളൊരു പണിയുണ്ടല്ലോ. എന്തോ ഒരു കഷ്ടം പഠിച്ചാൽ ലോക്കായി. എൻ്റെ മക്കളെ ഇതൊക്കെ ലോക്കായി പോയില്ലേ. മരം എവിടെയെങ്കിൽ തട്ടിയാൽ ലോക്കോട്ടു. കണ്ടമാനം നടക്കാനുണ്ട്. എവിടെ എത്തണം നോക്കിയിട്ടോ. പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ പെരുമ്പണിയാണ്. അതാണ് പ്രശ്നം. പണിയെടുക്കില്ലേ ചോദിച്ചിട്ടും കാര്യമില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ ഒടുക്കത്തെ പണിയാണ്. ഇന്നലെ രാത്രിയൊക്കെ ഊരവേദന എടുത്തിട്ട് ആ കുളം നന്നാക്കിയിട്ട് രാവിലെ ഇറങ്ങിയ ഒരു കുളത്തിന് എപ്പോഴാണ് പണി ഞങ്ങൾ കണ്ടല്ലേ. പെരുമ്പേറ്റാ. മോനെ രണ്ടിട്ട് റെസ്റ്റ് എടുക്കല്ലേ? എന്നാ അതിന് അടുത്തും കൂടി എടുത്തു വരും നടക്ക് പോ. നീ കാരണമുള്ളതുണ്ടോ? ഈ തൂവൽ ശേഖരണമൊക്കെ നടത്തുന്നവർക്ക് നല്ല സുഖം കേട്ടോ. ഇവിടെ ഒരു കണ്ടമാനം തൂവലുകളുണ്ട്, ഇഷ്ടംപോലെ തൂവലുകളുണ്ട്. ഇതാണ് ഞങ്ങളോട് പറഞ്ഞ ജാതിക്ക. ഞാൻ വെറുതെ ഒന്ന് പറിച്ചതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കാട്ടുജാതി കണ്ടോ, അതിൻ്റെ കുരുവാണിത്. ജാതിപത്രിയാണിത് കണ്ടോ. ഇതൊക്കെ കളറായി വരും. ഇത് പഴുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. മൂത്തിട്ട് നല്ല ഓറഞ്ച് കളറായിരിക്കും ഇത്. നല്ല രസമാണ്, നല്ല മണമുണ്ടാവും. ജാതിൻ്റെ ഒരു ടൈപ്പ് മണമുണ്ടാവും. കട്ടിയില്ലാത്തൊക്കെ ഒന്നാട് കെട്ടിയാൽ മതി. കട്ടിയില്ല നമുക്ക് രണ്ടരണീച്ച തോളിലാട് കൊണ്ടുപോകാം. ഒരാൾ കട്ടില്ലാത്ത മാത്രം എടുത്താൽ മതിയല്ലോ. അല്ലല്ലേ? ആ കൂട്ടത്ത് പേരക്കയും കൊണ്ടുപോകണല്ലേ. 2-3 അതിലുണ്ട്. കഴിച്ചു നോക്കാം.
ഇത് മറ്റേ പേരക്ക താഴത്ത് നിട്ടണ നല്ല രസമുണ്ട്. ഇത് ഏത് പേരക്കായിരുന്നു കുറച്ച് നോക്കിയാണ് എത്ര വെയിറ്റുള്ള സാധനം കൊണ്ട് തരുന്നൊക്കെ ഒരു കെട്ട് സാധനം കൊണ്ട് മുത്തന്മാർ തരുന്നേ കാട്ടുവാസികൾ. ഓ മടിയായില്ലോ അതൊക്കെ നമ്മ നോക്കുന്ന ഏത് അത് കൊടുക്കാം. ചുള്ളികൾ ആദ്യം നമുക്ക് സൈഡ് വെക്കാം, പിന്നെ ചൊറുക്കാം. പിന്നെന്താന്ന് വെച്ചാൽ നമുക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല, ഇന്ന് നമ്മൾ ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഞാൻ തൃശ്ശൂരിലേക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു പോകണമെന്ന് വിചാരിച്ചിനി. അപ്പോൾ അവിടെ ചെറിയ സാങ്കേതിക കാരണങ്ങളുണ്ട്, 2 ദിവസം വർക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് താഴത്തേക്ക് ഇറങ്ങില്ല. നാളെ രാവിലെ ഇലക്ഷൻ ടൈം ആകുമ്പോഴത്തേന് രാവിലേക്ക് ഇറങ്ങും, ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ. അതാണ് ഇപ്പോൾ കണക്കൂട്ടൽ. ഇപ്പോൾ നമ്മളിതാ ഇരിപ്പിടം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ, ഇരിക്കാൻ വേണ്ടിയിട്ട് സെറ്റല്ലേ. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാമല്ല, ഇരുത്തം തന്നെ. ഓക്കെ പൊളിക്കും. അത് കല്ലെടുത്തുണ്ടാകുമ്പോൾ കേട്ടോ എനിക്ക് നടക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്, മരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഇരിപ്പിടം ഉണ്ടാക്കിയിട്ട് മെല്ലെ നമ്മൾ താഴത്തേക്ക് വെള്ളം എടുക്കാൻ പോവാണ്. വെള്ളം എടുത്ത് വന്ന് കഞ്ഞി കുടിച്ചിട്ട് ബാക്കിയുള്ള ഈ ഏർമാടത്തിൻ്റെ കുറേ വർക്കുകൾ തീർക്കാണ്ട് അത് തീർത്തിട്ട് നമ്മൾ കുളിക്കാൻ പോകും. ഇതൊക്കെയാണ് നമ്മളെ കറക്റ്റ് പ്ലാൻ ഇപ്പോൾ ഉള്ളത്. ഓക്കെ കല്ലെത്തി അപ്പോൾ നമുക്ക് ഇന്ന് തിരിച്ചു പോകണ്ട, അതാണിപ്പോൾ സന്തോഷ വാർത്ത. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇവിടെ ഒരു ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ നാളെ തന്നെ തിരിച്ച് പോകേണ്ടി ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഫാമിലിൻ്റെ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ച് തിരിച്ചു പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ സൈറ്റിൽ കുറച്ച് സാങ്കേതിക കാരണങ്ങളുണ്ടായി. അപ്പോൾ അതുകൊണ്ട് 2 ദിവസം ലീവാണ്, അവിടെ തന്നെ നിൽക്കാം. നമ്മളെ സാധനം ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. കപ്പുണ്ടയിലൊരു ഇടയ്ക്കാ വരുന്ന മതിൽ ആയി വാ. മരപ്പണിക്കാരാവും ഇപ്പം നമ്മൾ. ആ ഞാൻ കുയിക്കിറക്കിക്കോ. വലുപ്പം നോക്കിയിട്ട് ഇറക്കണോ? കട്ട് ചെയ്യണം, അതുകൊണ്ടാണ് ഇവിടുന്ന് കട്ട് ചെയ്ത്. റെഡി ആണല്ലോ. അത് ഇത് റെഡിയാ? ആ രണ്ടും കട്ട് ചെയ്യണ്ടില്ലേ? വേണ്ടല്ലേ, കട്ട് ചെയ്യണ്ടല്ലോ. കട്ട് ചെയ്യണ്ട, അവിടെ നോട്ടെ. ബാഹുബലിതായിക്കട്ടെ, വലുതന്നെ. വീണ്ടും കുയ്യ താത്താണ്. എന്തൊക്കെയോ പണിയെടുക്കുക, വേറെന്തോ കൊണ്ടുവന്നിട്ട് ഇപ്പൊ എന്തോ പണി തുറക്കവിടെ. അതെ പോവില്ലാന്ന് കേട്ടപ്പോഴുള്ള സന്തോഷത്തിൽ പ്ലാനിങ് മാറിയതാ, വേറെ ഒന്നല്ല. എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ? ഒരു ദിവസമെങ്കിലും മക്കളെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടാന്ന് വിചാരിച്ചു. ഇതിലൊക്കെ എന്നല്ല എന്നോട് പറഞ്ഞ അന്ന് ഇവിടെ നിൽക്കാൻ. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ രാവിലെ ഇപ്പൊ ഇവിടെ നിന്ന് ബേക്കോട്ടധികം വേണമെന്നില്ല. അതന്നെ അത് തിരിച്ചിട്ടവര് റെഡി അല്ല. അപ്പോ അതാ കുറച്ചെത്തിയാ മതി. ഇത് നോക്കണം. ഞാൻ അത് ആവശ്യമല്ലല്ലോ, ആട് ഊരിക്കൂടെ? നമ്മൾ 4 കയറ് വാങ്ങിയില്ലേനിത്. അവിടെ ബ്ലാസ്റ്റിങ്ങിൻ്റെ അലാറം മുഴങ്ങിന്. അപ്പോൾ പൊട്ടോ നോക്കാം കേട്ടോ. സൗണ്ട് നല്ല ഹെവി ആയിട്ട് കേൾക്കും, വെക്കോ. ഇവിടെ ഇരിക്കണുണ്ട് നിങ്ങൾ. ഇതാണ് നമ്മളെ സിറ്റിങ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വെള്ളം എടുക്കാനും ചെറുങ്ങനെ ഒന്ന് മേലും കാര്യമൊക്കെ ഒന്ന് കേൾക്കിയിട്ട് തിരിച്ചു വരാം. എന്താ